അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പുണ്യ ശഅബാനിലെ അവസാനത്തെ തിങ്കളാഴ്ച രാവിലാണ് നമ്മളുള്ളത്. അല്ലാഹ് പടച്ച റബ്ബ് റജബും ശഅബാനും നമുക്ക് അനുകൂലാക്കി തരട്ടെ. റമളാൻ പടച്ചവനെ, നീ റമളാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. റമളാൻ ഞങ്ങൾക്ക് അനുകൂലാക്കണേ അല്ലാ. റമളാൻ എതിരാകുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തല്ലേ തമ്പുരാനെ. ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഇത്ര പരിശുദ്ധിയുള്ളൊരു രാത്രി നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ലല്ലോ. അള്ളാഹു നമുക്ക് ഒരുമിച്ച് വിടാൻ തൗഫീഖ് ചെയ്തില്ലേ? ഒരു അൽഹംദുലില്ലാ പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്ക് ഇൻഷാ അല്ലാ കുറച്ച് അധികാറുകൾ, കുറച്ച് നമ്മൾ പതിവായി ചൊല്ലുന്ന കുറച്ച് ദിക്റുകളൊന്ന് ചൊല്ലണം. മുത്തഹബീബിൻ്റെ മദ്ഹ് ചൊല്ലണം. മനസ്സറിഞ്ഞിട്ട് ധാരക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. കുറച്ച് ദിക്റുകൾ ഓതാനുള്ള സൂറത്തുകളും ഓതാനുള്ള ആയത്തുകൾ അതൊക്കെ നമുക്ക് ഓതണം. സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. അതുപോലെ തന്നെ സൂറത്ത് തൗബയിലെ അവസാനത്തെ 2 ആയത്ത് ഓതണം. കുറച്ച് ദിക്റുകൾ ചൊല്ലണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ചൊല്ലണം. എന്നിട്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തണം. ഈ പരിശുദ്ധിയേറിയ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള രാത്രി നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ലല്ലോ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. أستغفر الله العظيم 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 أستغفر الله العظيم. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين.
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين. നമുക്ക് കഞ്ചുൽ അർശ് എന്ന ഈ ദിക്ർ നമുക്ക് ഒരുമിച്ച് ഒന്ന് ചൊല്ലാം അല്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ, കണ്ണേറുകൾ ബാത്തിലാകാൻ, ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ജോലിയിൽ വറക്കത്തുണ്ടാകാൻ, എല്ലാത്തിലും അപ്പുറം ഇല്ലേ? നമ്മൾ കടങ്ങളൊക്കെ വീടാൻ, ദുനിയാവിലെല്ലാം എല്ലാം അല്ലാഹ് നടത്തി തരും. എല്ലാത്തിലും അപ്പുറം മരിക്കാൻ നേരത്ത് പുഞ്ചിരിച്ചുകൊണ്ട് കലിമ ചൊല്ലി ഇവിടെ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിക്കാൻ. അതിലപ്പുറം എന്ത് ഭാഗ്യ വേണ്ടത്? ഈ കൻസുൽ അർശ് എന്ന ദിക്ർ 21 ദിവസം ഏറ്റവും ചുരുങ്ങിയത് പതിവാക്കുക ഒരാഗ്രഹം നേടാൻ. ഇത് എല്ലാ ദിവസവും കൊണ്ടു നടക്കുന്ന മനുഷ്യരാണ് നിങ്ങളെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്കിങ്ങനെ ഒരു സമാധാനം നിറഞ്ഞു നിൽക്കുന്നത് ആസ്വദിക്കാൻ പറ്റും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. നമുക്ക് ഏതായാലും കൻസുൽ അർശ് എന്ന ഈ ദിക്ർ ഒരു തവണയൊന്ന് ചൊല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഖുദ്ദൂസ് لا إله إلا الله سبحان العزيز الجبار لا إله إلا الله سبحان الرؤوف الرحيم لا إله إلا الله سبحان الغفور الحليم لا إله إلا الله سبحان الكريم الحكيم لا إله إلا الله سبحان القوي الوفي لا إله إلا الله سبحان اللطيف الخبير لا إله إلا الله سبحان الصمد المعبود لا إله إلا الله سبحان الغفور الودود لا إله إلا الله سبحان الوكيل الكفيل لا إله إلا الله سبحان الرقيب الحفيظ لا إله إلا الله سبحان الدائم القائم لا إله إلا الله سبحان المحيي المميت لا إله إلا الله سبحان العليم العلام لا إله إلا الله سبحان الشافي الكافي لا إله إلا الله سبحان العظيم الباقي لا إله إلا الله سبحان الصمد الأحد لا إله إلا الله سبحان رب السماوات والأرض لا إله إلا الله سبحان الخالق المخلوقات لا إله إلا الله سبحان من خلق الليل والنهار
لا إله إلا الله سبحان الفتاح العليم. لا إله إلا الله سبحان الخالق البارئ الرازق. لا إله إلا الله سبحان العزيز الغني. لا إله إلا الله سبحان الغفور الشكور. لا إله إلا الله سبحان العظيم الأعظم. لا إله إلا الله سبحان ذي الملك والملكوت. لا إله إلا الله سبحان ذي العزة والعظمة. لا إله إلا الله سبحان ذي الهيبة والقدرة. لا إله إلا الله سبحان ذي الكبرياء والجبروت. لا إله إلا الله سبحان الستار العظيم. لا إله إلا الله سبحان عالم الغيب والشهادة. لا إله إلا الله سبحان الحميد المجيد. لا إله إلا الله سبحان الحكيم العليم. لا إله إلا الله سبحان القادر الغفار. لا إله إلا الله سبحان السميع العليم. لا إله إلا الله سبحان من هو الرحمن الرحيم. لا إله إلا الله سبحان الملك القدوس السلام. لا إله إلا الله سبحان المؤمن المهيمن العلام. لا إله إلا الله سبحان الجليل الجبار المتكبر. لا إله إلا الله سبحان الغفار الوهاب القهار. لا إله إلا الله سبحان الرزاق الفتاح العليم. لا إله إلا الله سبحان القابض الباسط الرافع. لا إله إلا الله سبحان المعز المذل السميع. لا إله إلا الله سبحان البصير الحكم العدل. لا إله إلا الله سبحان الحليم الغفور الشكور. لا إله إلا الله سبحان العلي الكبير الحفيظ. لا إله إلا الله سبحان المقيت الحسيب الجليل. لا إله إلا الله سبحان الكريم الرقيب المجيب. لا إله إلا الله سبحان الحكيم الودود. لا إله إلا الله سبحان المجيد الباعث الشهيد. لا إله إلا الله سبحان الحق الوكيل العلي. لا إله إلا الله سبحان القوي المتين الوفي. لا إله إلا الله سبحان الحميد المحصي المبدي. لا إله إلا الله سبحان المعيد المحيي المميت. لا إله إلا الله سبحان الواحد الحي القيوم. لا إله إلا الله سبحان الماجد الواحد الأحد. لا إله إلا الله سبحان الصمد القادر المقتدر. لا إله إلا الله سبحان المقدم المؤخر الأول. لا إله إلا الله سبحان الآخر الظاهر الباطن. لا إله إلا الله
سبحان الوالي المستعان المتعالي لا إله إلا الله سبحان البر التواب المنتقم لا إله إلا الله سبحان العفو الرؤوف الرحيم لا إله إلا الله سبحان ملك الملك سبحان مالك الملك لا إله إلا الله سبحان ذي الجلال والإكرام لا إله إلا الله سبحان المقسط الجامع لا إله إلا الله سبحان الغني المغني لا إله إلا الله سبحان المعطي المانع لا إله إلا الله سبحان الضار النافع النور لا إله إلا الله سبحان الهادي البديع الباقي لا إله إلا الله سبحان الوارث الرشيد الصبور لا إله إلا الله سبحان الحكيم القديم لا إله إلا الله سبحان القادر الستار لا إله إلا الله سبحان السميع البصير لا إله إلا الله سبحان الغني العظيم لا إله إلا الله سبحان العلام السلام لا إله إلا الله سبحان الملك النصير لا إله إلا الله سبحان الغني الرحمن لا إله إلا الله سبحان القريب المجيب لا إله إلا الله سبحان الولي الحسنات لا إله إلا الله سبحان الصبور الستار لا إله إلا الله سبحان خالق النور والضياء لا إله إلا الله سبحان الغني المعجز لا إله إلا الله سبحان الفاضل الشكور لا إله إلا الله سبحان الغني القدير لا إله إلا الله سبحان ذي الجلال المبين لا إله إلا الله سبحان الخالص المخلص لا إله إلا الله سبحان الصادق الوعد لا إله إلا الله سبحان الملك الحق المبين لا إله إلا الله سبحان القوي العزيز لا إله إلا الله سبحان من لا يموت ولا يفوت أبدا لا إله إلا الله سبحان الحي القيوم الذي لا يموت لا إله إلا الله سبحان من قابل التوب شديد العقاب لا إله إلا الله سبحان القديم من كل شيء وبعد كل شيء لا إله إلا الله سبحان الخالق البارئ المصور لا إله إلا الله سبحان الفرد الصمد المدبر لا إله إلا الله سبحان من كل شيء هالك إلا وجهه لا إله إلا الله سبحان مالك يوم الدين لا إله إلا الله سبحان العلام الغيوب لا إله إلا الله
سبحان الستار العيوب لا إله إلا الله أنت غفار الذنوب لا إله إلا الله سبحان من غافر الذنوب لا إله إلا الله سبحان الغفران المستعان لا إله إلا الله سبحان الحنان المنان لا إله إلا الله سبحان رب العالمين لا إله إلا الله سبحان الباعث الوارث الوهاب لا إله إلا الله سبحان العدل المؤمن المهيمن لا إله إلا الله سبحان السلطان الباسط لا إله إلا الله سبحان الولي المحصي المبدي لا إله إلا الله سبحان الواجد الماجد التواب لا إله إلا الله سبحان المنتقم المنعم العفو لا إله إلا الله سبحان المقدم القادر المقتدر لا إله إلا الله سبحان الحبيب المقيت الحفيظ لا إله إلا الله سبحان الحافظ الناصر القاهر لا إله إلا الله سبحان الهادي البديع الباقي لا إله إلا الله سبحان القابض الرافع الخافض لا إله إلا الله سبحان النور المقسط الجامع لا إله إلا الله سبحان المانع الضار النافع لا إله إلا الله سبحان الأجود المقدم الواسع لا إله إلا الله سبحان الراحم الرحمن الستار لا إله إلا الله سبحان المالك الرحيم الغفار لا إله إلا الله سبحان الحليم الرؤوف الوهاب لا إله إلا الله سبحان الجابر الكاشف الكروب لا إله إلا الله سبحان ذي الكرم الواهب العطيات لا إله إلا الله سبحان الشديد العقاب لا إله إلا الله سبحان الغافر الذنوب والخطيئات لا إله إلا الله سبحان ذي الغفران المالك الملك لا إله إلا الله سبحان الجليل الجبار المتكبر لا إله إلا الله سبحانه وتعالى عما يشركون لا إله إلا الله سبحان السلام القدوس السبوح لا إله إلا الله سبحان رب الملائكة والروح لا إله إلا الله سبحان ذي الآلاء والنعماء لا إله إلا الله سبحان المقصود الموجود لا إله إلا الله سبحان الحق الناصر المعين لا إله إلا الله آدم صفي الله لا إله إلا الله نوح نجي الله لا إله إلا الله إبراهيم خليل الله لا إله إلا الله إسماعيل ذبيح الله لا إله إلا الله موسى كليم الله لا إله إلا الله داود خليفة الله لا إله إلا الله عيسى روح الله لا إله
ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ഖൈരി ഖൽഖിഹി വനൂരി അർശിഹി അഫ്ളലിൽ അംബിയാഇ വൽ മുർസലീൻ വഹബീബി റബ്ബിൽ ആലമീൻ ഹബീബിനാ വശഫീഇനാ വസയ്യിദിനാ വമൗലാനാ വവസീലത്തിനാ ഇലല്ലാഹ് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ ദിക്റിൻ്റെ ഫലമെന്നോണം ഒരുപാട് ദുആ വസിയ്യത്തുകൾ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങളല്ല പൂർത്തീകരിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്ത ധാരാളം ആളുകൾ, അവരുടെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാവുമല്ലോ. അള്ളാഹുവേ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് ഹദിയ ചെയ്തതിൻ്റെ ഫലമെന്നോണം അവരുടെ കണ്ണുനീർ നീ തുടയ്ക്കണേ തമ്പുരാനെ. അവരുടെ പ്രയാസങ്ങൾ നീ അകറ്റണേ അല്ല, പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണേ അല്ല, നീ ഖൈറായതെല്ലാം നൽകണേ തമ്പുരാനെ. എല്ലാ ഷർറുകളിൽ നിന്നും കാവലേകണേ അല്ല. യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹദീസിൽ ആമിമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം വലല്ലദി റസൂലല്ലാഹി ജാഹുക ബി ഇദൽ കരീമു തഹാലാ ബിസ്മി മുൻതഖിമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا نفس لا تقنطي من زلة عظمات إن الكبائر في الغفران كالأمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي واجعل رجائي غير منعكس لديك وجه
سريع الحساب غير منخرم جل مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم والتف بعبدك في دارين إن له صبرا متى تدعه الأهوال ينهزم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم وأذن لصحبي صلاة منك دائمة على النبي بملهل ومنسجم جل مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم والآل والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ما رنحت عذابات الباني ريح صبا وأطرب العيسى للعيس بالنغم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചൊല്ലിയ അദ്കാറുകൾ, വിശുദ്ധ ഖുർആൻ പാരായണം, മറ്റ് അമാലുകൾ, സ്വലവാത്തുകൾ, മദ്ഹുകൾ എല്ലാം ഈ വിശുദ്ധമായ രാവിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിക്കട്ടെ. റബ്ബുൽ ആലമീൻ എല്ലാം അറിയുന്നവനാണ്. ഇതിൽ കമന്റ് ചെയ്തവർ, മനസ്സിൽ മുറാദുകളുള്ളവർ എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, ഈ സദസ്സ് നീ സ്വീകരിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഈ സുന്ദരമായ തിങ്കളാഴ്ച രാവിൽ നിന്റെ മുൻപിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ നീ ഖായിബാക്കല്ലേ അല്ലാഹ്, നീ തട്ടിക്കളയല്ലേ അല്ലാഹ്. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാഹ്. യാ റബ്ബനാ യാ റബ്ബനാ, ഞങ്ങൾ ഓതിയ ഖുർആനും മറ്റു സ്വലാത്തുകളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും, വിശിഷ്യ ഈ ശഅബാനിലെ 15 രാത്രികൾ ഓതൽ മഹത്വമുള്ള സൂറത്തു ദുഹാനിലെ ആദ്യത്തെ 8 ആയത്തുകൾ ഞങ്ങൾ 15 തവണ ഓതിയിട്ടുണ്ട്. യാ അല്ലാഹ്, അത് ഓതിയിട്ട് എന്ത് ചോദിച്ചാലും നീ തരുമെന്ന് നിന്റെ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. മനസ്സിലുള്ള മുറാദുകളെല്ലാം ഹാസിലാക്കണേ അല്ലാഹ്. സങ്കടങ്ങളെല്ലാം നീ അകറ്റണേ അല്ലാഹ്. മനസ്സമാധാനം നൽകണേ അല്ലാഹ്. സ്വസ്ഥതയില്ലാതെ നെട്ടോട്ടമോടുകയാ, സമാധാനമില്ല റബ്ബേ. യാ റബ്ബനാ, സിഹർ കൊണ്ട്, കണ്ണേർ കൊണ്ട്, മറ്റ് പൈശാചിക ഉപദ്രവങ്ങൾ കൊണ്ട് പ്രയാസത്തിലാണല്ലാ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട് അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീങ്ങി സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളെ നീ കടക്കെണിയിലാക്കല്ലേ അല്ലാ. കടം തന്നവർ വന്ന് നടുറോട്ടിൽ നിർത്തിയിട്ട് കഴുത്തിന് കയറി പിടിച്ച് നാണം കെടുത്തുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. നീ ഞങ്ങളെ വഷളാക്കല്ലേ അല്ലാ. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ റബ്ബേ. കടങ്ങളെല്ലാം നീ വീട്ടണേ അല്ലാ. പടച്ചവനെ, ജയിലിൽ കഴിയുന്ന, അന്യായമായി ജയിലിലടക്കപ്പെട്ട പ്രവാസികളും അല്ലാത്തവരും യാ റബ്ബനാ, നീ എളുപ്പത്തിൽ മോചനം നൽകണേ അല്ലാ. എത്രയെത്ര അസുഖബാധിതരാ, ഇന്ന് വരെ ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ലാത്ത പേരുകൾ, അത്തരം അസുഖങ്ങൾ ധാരാളം അനുഭവിക്കുന്ന പ്രിയപ്പെട്ട പൊന്നുമക്കളടക്കമുള്ള ആളുകൾ, യാ റബ്ബനാ, നീ പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തരല്ലേ അല്ലാ. അത്തരം അസുഖങ്ങൾ ഉള്ളവർക്ക് നീ ശമനം കൊടുക്കണേ അല്ലാ. പലവിധ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ശമനം നൽകണേ അല്ലാ. യാ അല്ലാ യാ അല്ലാ, ഞങ്ങളെ നീ തളർത്തിക്കളയല്ലേ അല്ലാ. മരിക്കുന്നത് വരെ നിനക്ക് നിന്ന് നിസ്കരിക്കാനുള്ള ആഫിയത്ത് നൽകണേ അല്ലാ. കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ നീ തളർത്തിക്കളയല്ലേ അല്ലാ. പൊന്നുമക്കൾ പോലും അറപ്പോടെ വെറുപ്പോടെ നോക്കുന്ന ഒരവസ്ഥ നൽകല്ലേ അല്ലാ. യാ റബ്ബനാ യാ റബ്ബനാ, ആഫിയത്ത് നൽകണേ അല്ലാ. നേരെ നിവർന്ന് നിന്ന് നിസ്കരിക്കാനുള്ള തൗഫീക്ക് മരണം വരെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ യതീമാക്കല്ലേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ പൊന്നുമക്കളുടെ മയ്യത്ത് കാണേണ്ട ദുരവസ്ഥ നൽകല്ലേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്കൊരു പനി വന്നാൽ പോലും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. പടച്ചവനെ, പെട്ടെന്നൊരു ദിവസം വെള്ളം പുതപ്പിച്ച് ഞങ്ങളുടെ പൊന്നുമക്കളെ വീട്ടിന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഒരവസ്ഥയെ കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. യാ റബ്ബനാ, നീ ആഫിയത്തുള്ള ദീർഘായുസ് എല്ലാവർക്കും തരണേ. എന്റെ ഈ ശബ്ദം കേൾക്കുന്ന എത്രയോ സഹോദരങ്ങൾക്കാണ് കുഞ്ഞുമക്കൾ മരണപ്പെട്ടു പോയിട്ടുള്ളത്. അവരുടെ ഹൃദയം എത്രത്തോളം നീറുന്നുണ്ടാകുമല്ലോ. ക്ഷമിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ക്ഷമിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ആ കുഞ്ഞുമക്കൾ നാളെ സ്വർഗീയ ലോകത്ത് മാതാപിതാക്കളെ കാത്തിരിക്കുന്ന അവസ്ഥയിലാക്കണേ അല്ലാ. അവർക്ക് നീ ഖൈറായത് പകരം കൊടുക്കണേ അല്ലാ. അർഹമുർ റഹീമായ കരുണക്കടലായ തമ്പുരാനെ, പടച്ചവനെ, ഖൽബ് നന്നാക്കണേ അല്ലാ. ഹറാമു കൊണ്ട് നിറഞ്ഞ ഖൽബാണല്ലാ. നിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിരറ്റ മഹബ്ബത്ത് കൊണ്ട് ഞങ്ങളുടെ ഖൽബ് നീ നിറയ്ക്കണേ അല്ലാ.
അർഹമുർ-റഹീമായ കരുണാവാരിധിയായ റബ്ബേ, ഞങ്ങളുടെ പൊന്നുമക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ആബിദീങ്ങളാക്കണേ അല്ലാ, മുത്തഖീങ്ങളാക്കണേ അല്ലാ. ചെറുപ്രായത്തിൽ 17 വയസ്സായിട്ടുള്ള ഉസ്താദ് എന്റെ പൊന്നുമോന് ഭയങ്കരമായി സിഗരറ്റ് വലിക്കുന്നവനാ, പുകവലിക്ക് അഡിക്റ്റഡായ കുട്ടിയാണ്. അതുപോലെ തന്നെ മദ്യപാനികളാ എത്രയെത്ര കുഞ്ഞുങ്ങളാ. പടച്ചവനെ നീ നേർവഴിക്ക് നടത്തണയല്ല, മദ്യത്തിലേക്കും മദിരാക്ഷിയിലേക്കും പോകുന്ന മക്കളാക്കല്ലയല്ല. മാതാപിതാക്കളോട് അതവുള്ള മക്കളാക്കണയല്ല, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കണയല്ല. അവർ നിമിത്തം നാണം കെടുന്ന അവസ്ഥ നൽകല്ലയല്ല. അവർ നിമിത്തം അഭിമാനിക്കാൻ നീ സൗഭാഗ്യം ദുനിയാവിലും ആഖിറത്തിലും നീ നൽകണയല്ല. പടച്ചവനെ എഴുതുന്ന പരീക്ഷകളിൽ വിജയം നൽകണയല്ല. ഒരുപാട് കുട്ടികൾ പലവിധ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട് യാ റബ്ബനാ. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കണയല്ല. പരീക്ഷകൾ നന്നായി അറ്റൻഡ് ചെയ്യാൻ തൗഫീക്ക് നൽകണയല്ല. നീ എളുപ്പമാക്കി കൊടുക്കണയല്ല. ഉന്നത വിജയം നീ നൽകണയല്ല. മക്കളില്ലാതെ സുജൂദിൽ കിടന്ന് പൊട്ടിക്കറയുന്ന എത്രയെത്ര സഹോദരങ്ങളുണ്ട് യാ റബ്ബനാ. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ അല്ലാ. നല്ല സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നീ കൊടുക്കണേ തമ്പുരാനെ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം കൊടുക്കണേ അല്ലാ, സുഖപ്രസവം നൽകണേ അല്ലാ. പലർക്കും സിസേറിയൻ പറഞ്ഞിട്ടുണ്ട്, എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഉസ്താദെ സ്കാനിംഗ് റിപ്പോർട്ടിൽ പ്രോബ്ലം ഉണ്ടെന്ന് പറയുന്നുണ്ട് ഡോക്ടേഴ്സ്. ഒന്നും പേടിക്കാനില്ലാത്ത അവസ്ഥയിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഏത് ഡോക്ടർ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും എല്ലാ സയൻസുകളെയും പടച്ച ജഗന്നിയന്താവായ തമ്പുരാനെ എല്ലാ പ്രയാസങ്ങളും നീ നീക്കണേ അല്ലാ. നീ നീക്കിയാൽ ആർക്കാണ് റബ്ബേ ബുദ്ധിമുട്ടുണ്ടാക്കാൻ കഴിയുക? അധികാരങ്ങൾ മുഴുവൻ നിന്റെ കയ്യിലാണല്ലോ അല്ലാ. നീ ഞങ്ങൾക്ക് ദാരിദ്ര്യം നൽകല്ലേ അല്ലാ. ഒരു നേരത്തെ അന്നത്തിന് മറ്റൊരുത്തന്റെ മുമ്പിൽ പോയി ഇരക്കേണ്ട ഗതികേട് നൽകല്ലേ അല്ലാ. എത്ര വലിയ സമ്പന്നനെയും ദരിദ്രനാക്കാൻ നിനക്കൊരു നാനോ സെക്കൻഡ് പോലും വേണ്ടല്ലോ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, ഹിമ്മത്ത് നൽകണേ അല്ലാ. സുന്നത്ത് ജമാഅത്തിലായി ജീവിച്ചു മരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ബിദ്അത്ത് ളലാലത്തിലേക്ക് തള്ളിവിടല്ലേ അല്ലാ. നിന്റെ ആലിമീങ്ങളെ മുത്തഅല്ലിമീങ്ങളെ സയ്യിദന്മാരെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് നല്ല മനസ്സ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സ്വബാഹുൽ ഖൈർ നെഞ്ചോട് ചേർത്ത് വെച്ച എത്രയെത്ര സഹോദരങ്ങളാ, അവർക്ക് നീ ബറക്കത്ത് ചെയ്തു കൊടുക്കണേ തമ്പുരാനെ. അർഹമുർ-റഹീമായ അല്ലാ, വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണേ അല്ലാ. വീട് നിർമ്മാണത്തിലിരിക്കുന്നവർക്ക് പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. അതിനുള്ള വകകളെല്ലാം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അർഹമുർ-റഹീമായ തമ്പുരാനെ, സിഹർ കൊണ്ട്, കണ്ണേറ് കൊണ്ട്, മറ്റു പൈശാചിക ഉപദ്രവങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാ ശർറുകളും നീ ബാത്തിലാക്കണേ അല്ലാ. നീ ബാത്തിലാക്കണേ അല്ലാ. സമാധാനം നിറഞ്ഞ ജീവിതം നൽകണേ അല്ലാ. ഉസ്താദെ ഒന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ട് എത്രയോ നാളുകളായെന്ന് പറഞ്ഞവർ യാ റബ്ബനാ, യാ റബ്ബനാ, സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അർഹമുർ-റഹീമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, നീ അല്ലാതൊരു തുണയില്ല അല്ലാ. നിന്റെ മഹത്തുക്കളല്ലാതെ വസീലയില്ല അല്ലാ. നിന്റെ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ടല്ല പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. പാസ്പോർട്ട് സംബന്ധിയായ പ്രശ്നങ്ങൾ എളുപ്പമാക്കണേ അല്ലാ. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നവർ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിലുമായി ഞങ്ങൾ മുൻപോട്ട് പോകുന്നുണ്ടോ അതിലെല്ലാം നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രവാസികളായ സഹോദരങ്ങൾ ജീവിതത്തിൽ അഭിവൃദ്ധി ചെയ്തു കൊടുക്കണേ അല്ലാ. അർഹമുർ-റഹീമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, പടച്ചവനെ, കുടുംബ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, മാതാപിതാക്കളും മക്കളും തമ്മിൽ പ്രശ്നം, മാതാപിതാക്കൾ തമ്മിൽ പ്രശ്നം, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. പടച്ചവനെ, ഹലാലായ വരുമാനം നീ നൽകണേ അല്ലാ. യാ റബ്ബനാ, ജോലിയില്ലാതെ വേദനിക്കുന്നവരുണ്ട്, ഖൈറായ തൊഴിൽ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, സ്ഥലം വിറ്റുപോകാൻ, കച്ചവട സ്ഥാപനം വിറ്റുപോകാൻ, കിട്ടാനുള്ള പണം തിരികെ ലഭിക്കാൻ, അങ്ങനെ തുടങ്ങി വസിയ്യത്ത് ചെയ്തവരുണ്ട്. യാ അല്ലാ, എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ പലരും ഖബറുകളിലാ. ഖബറിടം നീ പ്രകാശപൂരിതമാക്കണേ അല്ലാ. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നീ പ്രകാശിപ്പിക്കണേ അല്ലാ. സ്വർഗീയ ഭക്ഷണം കൊടുക്കണേ അല്ലാ. ആരംഭപ്പൂവായ താജ്ദാരേ മദീന, സർവരേ ആലം, സർക്കാർ ദു ആലം, നൂറേ മുജസ്സം, മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം നീ നൽകണേ അല്ലാ. യാ റബ്ബനാ, മരിക്കുന്നതിന് മുൻപ് കഅബാലയം ഒന്ന് കാണാനൊന്ന് തവാഫ് ചെയ്യാൻ, സഫാ മർവക്കടയിൽ ഒന്ന് സഅയ് ചെയ്യാൻ, ജംറകളിൽ ഒന്ന് കല്ലെറിയാൻ, മഖാം ഇബ്രാഹിമിന്റെ മുമ്പിൽ ഒന്ന് നമസ്കരിക്കാൻ, ഹജറുൽ അസ്വദ് ഒന്ന് വാരിപ്പുണരാൻ, അവസാനം എന്റെ ഹബീബ്
സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, താജ്ദാരേ മദീന, സർവരേ ആലം, സർക്കാർ ദോ ആലം, നൂറേ മുജസ്സം മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പച്ചക്കുബ്ബ നോക്കിയിട്ട് കോടാനുകോടി സലാമുകൾ വർഷിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. ഉംറക്ക് പോകുന്നവർക്ക് വേണ്ടി പ്രത്യേകം ദുആ വസിയത്തുണ്ട്, എളുപ്പമാക്കണേ അല്ലാ. അമാലുകൾ പൂർത്തീകരിച്ച് തിരിച്ചെത്താൻ ആഫിയത്ത് നീ നൽകണേ അല്ലാ. അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അർഹമുർ റഹീമായ റബ്ബേ, നാളെ ഞങ്ങൾ മഹ്ശറിൽ വിയർപ്പിൽ മുങ്ങി കുളിച്ചു നിൽക്കുമ്പോൾ ആരാരും തുണയില്ലാത്ത സമയത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടത്തോടൊപ്പം ഒരുമിക്കാൻ യോഗ്യതയില്ലെങ്കിലും കൊതിയുണ്ട്, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബനാ അൻത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ വലാ തുഖയ്യിബ് റജാഅനാ വലാ തുളയ്യ ദുആഅനാ വലാ തറുദ്ദന ഐദിയനാ ഖായിബീൻ. آمين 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 برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم صل على جميع الأنبياء والمرسلين. അപ്പോൾ നമ്മുടെ 6 മണിക്കുള്ള സ്വബാഹുൽ ഖൈറിൽ എല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കുക. അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.